ഹലോ, ഗുഡ് മോർണിംഗ്. ഞങ്ങളുടെ ഈ പ്രദേശത്ത് എല്ലാം വെള്ളപ്പൊക്കമാണ്. അപ്പം ഞാനാണെങ്കിൽ ഇവിടുത്തെ വെള്ളമൊക്കെ എങ്ങനെയുണ്ടോ ഞാനൊന്ന് കാണിക്കാം. ഇതാണ് നമ്മുടെ മുറ്റത്തിൻ്റെ അവസ്ഥ. നല്ല വെള്ളമുണ്ട്. നമ്മളിവിടെ വെള്ളമൊക്കെ കൂടിയിട്ടുണ്ട്. ഇന്നലെ ഇത്രയും വെള്ളമൊന്നും ഇവിടെ ഇല്ലായിരുന്നു. കാരണം വെള്ളം ഇവിടെ കൂടിക്കൊണ്ടിരിക്കുക. ഇതാണ് നമ്മുടെ ഗേറ്റിൽ നിന്നുള്ള വ്യൂ. വെള്ളപ്പൊക്കവും മഴയൊക്കെ ആയതുകൊണ്ട് ഇവിടെ ഒത്തിരി വേഴയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ സിറ്റൗട്ടിൽ നിന്ന് ഒരു 8-10 വേഴ നമ്മൾ കണ്ടുപിടിച്ചതിനൊക്കെ എടുത്തു. സിംബ നമ്മളെ നോക്കിയിരിക്കുക, പേടിച്ച് സിംബ നമ്മളെ നോക്കിയിരിക്കുക. എന്തുവാ ചെയ്യുന്നതെന്ന് നോക്കുന്നുണ്ടേ. ഇതാണ് നമ്മുടെ കോഴിക്കോടിൻ്റെ സ്ഥലത്തിൻ്റെ അവസ്ഥ. താഴെല്ലാം വെള്ളമാണ്. കോഴിയൊക്കെ പേടിച്ചിങ്ങനെ ഫുഡൊക്കെ കിട്ടുമെന്ന് പറഞ്ഞിങ്ങനെ ഇരിക്കുക. അവരിങ്ങനെ ബോറടിച്ചിങ്ങനെ ഇരിക്കുക. പുറത്തോട്ടൊന്നും ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. ഇവിടെ എല്ലാം വെള്ളമായിട്ടിരിക്കുവാണ്. ഇപ്പം നമ്മൾ തിരിച്ച് ഇനി നമുക്ക് ബാക്കി സ്ഥലങ്ങൾ ഞാൻ കാണിക്കാം. ബാക്കിൽ ഓമമരം നല്ല കാറ്റൊക്കെ ആയതുകൊണ്ട് അത് താഴെ വീണിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കിടക്കുവാണ്. കണ്ടത്തിലും പഴയ വലിയൊരു മരമാണെങ്കിലും അതും കാറ്റും വെള്ളമൊക്കെ ആയതുകൊണ്ട് അതും അങ്ങ് മറിഞ്ഞു വീണു. പിന്നെ കണ്ടത്തിലൊക്കെ നല്ല വെള്ളമുണ്ടോ. ഭയങ്കര ഹൈറ്റിൽ ഇപ്പം വെള്ളം വന്നോണ്ടിരിക്കും. സിംബയ്ക്ക് നല്ല പേടിയുണ്ട് കേട്ടോ. അവൻ ഇടയ്ക്കിടയ്ക്ക് ചുമ്മാ അടങ്ങ് കരയുക. പെട്ടെന്ന് വെള്ളം കയറിയോണ്ട് താണ്ട് കപ്പയൊക്കെ പറിച്ചോണ്ട് വരുക. ഇനി നമുക്ക് റോഡിലോട്ട് ഒന്ന് പോയിട്ട് നോക്കാം എങ്ങനെയുണ്ട് വെള്ളം എന്നൊക്കെ. ഇതാണ് നമ്മുടെ ഇവിടുത്തെ മെയിൻ റോഡിൻ്റെ അവസ്ഥ. എൻ്റെ മുട്ടിൻ്റെ അത്രയും കഷ്ടിച്ച് വെള്ളമുണ്ട്. അനീച്ചേട്ടൻ വലിയ ചെമ്പൊക്കെ ആയിട്ടായിരിക്കുന്നത്. കപ്പ വരയ്ക്കാൻ പോവാ. അടിപൊളിയായിട്ടൊരു ജിപ്സി വരുന്നത് കണ്ടോ.
നമ്മളിപ്പം പെരിങ്ങര ജംഗ്ഷനിലാണ്. താണ്ടി ഇവിടെ വയ്യാത്ത ഒരാളെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടി ഇവിടെ റെസ്ക്യൂ ബോട്ടൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വെള്ളപ്പൊക്കത്തിൻ്റെ കാഴ്ചകൾ. വെള്ളം ഇനിയും കൂടുവാണ് ഞാനൊരു അപ്ഡേറ്റ് വീഡിയോ ഞാൻ ഇടാം. അപ്പോൾ നിങ്ങളെല്ലാവരും സേഫായിട്ടിരിക്കുക. ഇനി പുതിയ വീഡിയോ ആയിട്ട് അടുത്ത ആഴ്ച കാണാം. ബൈ ബൈ.